കടങ്ങൾ വീട്ടാനുള്ളതാണ്. പുൽവാമയിലെ 40 ധീരജവാന്മാരെ ചതിച്ചു കൊന്നവരെ വെറുതെ വിടില്ലെന്ന ഭാരതത്തിന്റെ പ്രതിജ്ഞ നിറവേറ്റുകയാണ് ഇന്ത്യൻ സൈന്യം. ഒരറ്റത്തു നിന്ന് ഭീകരരെ ചുട്ടു തള്ളി തുടങ്ങി. ജമ്മുകാശ്മീരിലെ ചറാർ ഇ ഷെരീഫിൽ ഉണ്ടായ ഏറ്റുമുട്ടലിൽ സൈന്യം വധിച്ച ഭീകരൻ പുൽവാമ ആക്രമണത്തിൽ പങ്കുള്ളയാളാണെന്ന് വ്യക്തമായി. പുൽവാമ സ്വദേശി ആസിഫ് മുസാറഫ് ഷായയാണ് സൈന്യം ഏറ്റുമുട്ടലിൽ വധിച്ചത്. ഇയാളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനുള്ള ഉദ്യോഗസ്ഥരുടെ ശ്രമങ്ങൾ തുടരുകയാണ്. ഈ വർഷം ആദ്യമാണ് ഇയാൾ ഭീകര സംഘടനയിൽ ചേരാനായി നാട് വിട്ടതെന്നാണ് വിവരം. പിന്നീട് ഓഗസ്റ്റ് 13 ഇയാൾ ഭീകര സംഘടനയിൽ ചേർന്നത്. അതേസമയം ഇയാൾ ഏത് സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന ഭീകരനാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതേക്കുറിച്ച് വിവരം ലഭിച്ചതിനെ തുടർന്ന് പലതവണ ആസിഫിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിൽ ആസിഫിനും പങ്കുണ്ടെന്ന സൂചനയിൽ നേരത്തെ ആസിഫിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ഒരു തവണ ദേശീയ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിട്ടുണ്ട്. പുൽവാമയിൽ കോളേജിൽ നിന്നും ബിരുദം നേടിയ ആസിഫ് പ്രദേശത്ത് പുസ്തക കട നടത്തി വരികയായിരുന്നു. ഇതിനിടെയാണ് വീട് വിട്ടുപോയത്. അന്നു മുതൽ ആസിഫിനെ കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിനും മറ്റ് നടപടികൾക്കും ശേഷം ആസിഫിന്റെ മൃതദേഹം സംസ്കരിക്കും. ഭീകര സംഘടനയായ ജയ്ഷെ മുഹമ്മദ് ആസൂത്രണം ചെയ്ത ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഉമർ ഫറൂഖ് എന്നയാളാണെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഏപ്രിൽ 2018 ഇന്ത്യയിലെത്തിയ ഇയാളാണ് സ്ഫോടക വസ്തുക്കൾ ക്രമീകരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. 2020 മാർച്ച് 29 നടന്ന ഒരു ഏറ്റുമുട്ടലിൽ ഇയാൾ കൊല്ലപ്പെട്ടു. സ്ഫോടക വസ്തു വിദഗ്ധനായ കമ്രാൻ എന്നയാളും ഈ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. ജയ്ഷെ മുഹമ്മദ് തലവൻ മൗലാന മസൂദ് അസർ, റൌഫ് അസർ, പാകിസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിച്ച മറ്റ് ആസൂത്രകർ എന്നിവരുൾപ്പെട്ട കുറ്റപത്രമാണ് ജമ്മുവിലെ പ്രത്യേക NIA കോടതിയിൽ നേരത്തെ സമർപ്പിച്ചത്. ശാസ്ത്രീയവും ഡിജിറ്റലുമായ തെളിവുകൾ അടക്കം പരിഗണിച്ച് 18 മാസത്തോളം എടുത്തു നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിലാണ് കുറ്റപത്രം തയ്യാറാക്കിയത്. ഉമർ ഫറൂഖിന്റെ ഫോണിലെ വാട്സാപ്പ് സന്ദേശങ്ങളിൽ നിന്നാണ് പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് സുരക്ഷിതമായി സ്ഫോടക വസ്തുക്കൾ എത്തുന്നത് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ലഭിച്ചത്. രാത്രികളിൽ തീവ്രവാദികൾ അതിർത്തി വേലി കടന്ന് ഇന്ത്യയിലേക്ക് വരുന്ന വീഡിയോ ദൃശ്യങ്ങളും മൊബൈലിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 14 രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണം. ജമ്മുകാശ്മീരിൽ പുൽവാമ ജില്ലയിലെ അവന്തിപുരയ്ക്കടുത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഞ്ചരിച്ചിരുന്ന വാഹനങ്ങൾക്ക് നേരെ തീവ്രവാദികൾ മനുഷ്യബോംബ് ആക്രമണം നടത്തുകയുണ്ടായി. 49 CRPF ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനയായ ജയ്ഷെ മുഹമ്മദ് ഏറ്റെടുത്തിരുന്നു. ഏകദേശം 2500 വരുന്ന കേന്ദ്ര റിസർവ് പോലീസ് സേനയിലെ സൈനികർ 2019 ഫെബ്രുവരി 14 78 ബസ്സുകളിലായി ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് ദേശീയപാത 44 സഞ്ചരിക്കുകയായിരുന്നു. വൈകിട്ടോടെ അവർ ശ്രീനഗറിൽ എത്തിച്ചേരേണ്ടതായിരുന്നു. അവന്തിപുരയ്ക്കടുത്തുള്ള ലത്തപ്പോരയിൽ വെച്ച് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു മഹീന്ദ്ര സ്കോർപിയോ സൈനിക വാഹന വ്യൂഹത്തിലേക്ക് ആക്രമിച്ച് ഇടിച്ചു കയറ്റുകയായിരുന്നു. തൽക്ഷണം 49 സൈനികർ കൊല്ലപ്പെട്ടു. അവധി കഴിഞ്ഞ് ഉദ്യോഗത്തിൽ തിരികെ പ്രവേശിക്കാൻ എത്തിയവരായിരുന്നു കൊല്ലപ്പെട്ടവരിൽ ഏറെയും. അതിർത്തിക്കപ്പുറത്ത് ഭീകരർക്ക് സുരക്ഷയൊരുക്കുന്ന പാകിസ്ഥാനെ നിലംപരിശാക്കിക്കൊണ്ട് പുൽവാമ ആക്രമണത്തിന് പിന്നാലെ നിയന്ത്രണ രേഖ കടന്ന് ഇന്ത്യൻ വ്യോമസേന മിന്നലാക്രമണം നടത്തിയിരുന്നു. തീവ്രവാദത്തിനെതിരെ ശക്തമായി തിരിച്ചടിക്കുന്ന നടപടിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.